സോ ഇതെൻ്റെ 10ാമത്തെ വീഡിയോ ആയതുകൊണ്ട് ഇത് ഞാൻ മലയാളത്തിൽ ചെയ്യാൻ തീരുമാനിച്ചു. ആൻഡ് ഓൾസോ ഇന്ന് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോകുന്നതും ഒരു മലയാളം സിനിമയാണ്, ഒരു ഷോർട്ട് ഫിലിമാണിത്. ആക്ച്വലി നമിത് വേണുഗോപാൽ സംവിധാനം ചെയ്ത ധ്വനി ദ സൗണ്ട് ഓഫ് മെമ്മറീസ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമാണ്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് പോകരുതെന്ന്? ഭൂതത്താൻ സഞ്ചരിക്കുന്ന വഴിയല്ലേ. സോ ഒരു പക്ഷേ നമ്മളെല്ലാവരും ചെറുപ്പകാലത്ത്, നോട്ട് ദ ജെൻസീസ് മേ ബി, ബട്ട് ബാക്കിയുള്ളവർ ചെറുപ്പകാലത്ത് കേട്ട് വളർന്ന ഒരുപാട് ഭൂതങ്ങളുടെയും പ്രേതങ്ങളുടെയും പിശാചുകളുടെയൊക്കെ ഒരുപാട് കഥകളുണ്ടാവുമല്ലോ. ആ കഥകളുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഓർമ്മകളും ഉണ്ടാവും. അങ്ങനെ ഒരു കുട്ടി അവൻ്റെ ചെറുപ്പകാലത്ത് കേൾക്കുന്ന ഒരു ഭൂതത്തിൻ്റെ കാവൽക്കാരൻ്റെയും കഥയാണ് ഈ സിനിമയുടെ തുടക്കം കാണിക്കുന്നത്. എല്ലാ ദിവസവും നാട് കാണാൻ ഇറങ്ങുന്ന സമയത്ത് ആരെ കണ്ടാലും പിടിച്ചുകൊണ്ട് പോയി ഭൂതത്താൻ തന്റെ ഗുഹയിലടയ്ക്കും. അതിനുശേഷം കാണിക്കുന്നത് ആ കുട്ടി വലുതായ ശേഷം ഒരു സിനിമയിലെ ടെക്നീഷ്യനായി മാറുകയും പുതിയ ശബ്ദങ്ങൾ തേടിയുള്ള യാത്രയിൽ അദ്ദേഹം പഴയ ചൈൽഡ്ഹുഡിലേക്ക് പോവുകയും ആ ഗുഹ കണ്ടെത്തുകയും ആ ശബ്ദം ചെറുപ്പത്തിൽ കേട്ടുമറന്ന ആ ഒരുപാട് ശബ്ദങ്ങളെയും ഓർമ്മകളിലേക്കും തിരിച്ചെത്തിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. ഒരു മലയാളം ഫോക്ക് ലോർ സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ആളുകളെ കാണാണ്ടായി തുടങ്ങിയപ്പോൾ ഒരു പയ്യൻ ഭൂതത്താനെ പോയി നേരിൽ കാണാൻ തീരുമാനിച്ചു. ആൻഡ് ജസ്റ്റ് ലൈക്ക് ദ നെയിം ഓഫ് ദ മൂവി ധ്വനി, ഇത് ഹെഡ്സെറ്റ് വെച്ച് കണ്ടാലാണ് ഇതിൻ്റെ ഫുൾ സൗണ്ട് എക്സ്പീരിയൻസ് ഉണ്ടാവുക. സോ